കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. കോഴിക്കോട് ഓറഞ്ച് അലേർട്ടാണ്. അതിശക്തമായ കാറ്റിനും സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകരുതെന്നാണ് ഏറ്റവും പുതിയ അറിയിപ്പ്. ഏഞ്ചൽ മാരി മാത്യു ചേരുന്നു വിവരങ്ങളുമായി. ഏഞ്ചൽ, വിവിധ ജില്ലകളിലെ അലേർട്ട് എന്താണ്? വിശദാംശങ്ങൾ എന്ത്? ലക്ഷ്മി സൂചിപ്പിച്ച പോലെ തന്നെ സംസ്ഥാനത്തെ ഈ ദിവസങ്ങളിൽ ശക്തമായ മഴ തുടരുകയാണ്. ഇന്ന് കോഴിക്കോട് ജില്ലയിലാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. 6 ജില്ലകളിൽ യെല്ലോ അലർട്ടാണ്. ഇടുക്കി ജില്ലയിലും പാലക്കാട് മുതൽ വടക്കോട്ടുള്ള മറ്റ് ജില്ലകളിലുമാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ബംഗാൾ ഉൾക്കടലിലെ ചക്രവാത ചുഴിയും അറബിക്കടലിലെ ചക്രവാത ചുഴിയുമാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കേരളത്തിൽ ശക്തമായ മഴ കിട്ടാൻ കാരണമായിരുന്നത്. ഈ 2 കാരണങ്ങൾ കൊണ്ട് തന്നെയാണ് ഇപ്പോഴും മഴ തുടരുന്നത്. നാളെ കൂടി ശക്തമായ മഴ തുടരാൻ സാധ്യതയുള്ളതാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നത്. അറബിക്കടലിലെ ചക്രവാത ചുഴി ന്യൂനമർദ്ദമായി മാറാനുള്ള സാധ്യത പൂർണ്ണമായും ഇല്ലാതായിരിക്കുന്നു. പക്ഷേ ബംഗാൾ ഉൾക്കടലിലെ ചക്രവാത ചുഴി ഇപ്പോഴും നിലനിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ മഴ തുടരാൻ സാധ്യതയുള്ളത് ഇതുകൊണ്ട് തന്നെയാണെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നത്. എന്തായാലും മത്സ്യത്തൊഴിലാളികൾക്ക് ഇന്ന് ജാഗ്രതാ നിർദ്ദേശമുണ്ട്. ഇന്ന് യാതൊരു കാരണവശാലും കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകരുത് എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. 40 മുതൽ 50 കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് വീശാൻ സാധ്യതയുണ്ട് എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. 2 ദിവസം കൂടി, അതായത് ഇന്നും നാളെയും കൂടി മഴ തുടരും. ഇതിനുശേഷം മഴ വീണ്ടും ദുർബലമാകുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നത്. പിന്നീട് 10-ാം തീയതി കൂടി മാത്രമേ കേരളത്തിൽ വീണ്ടും മഴ സജീവമാകാൻ സാധ്യതയുള്ളൂ. ലക്ഷ്മി.